നമസ്കാരം. ഇന്നൊരു ഡിങ്കചിക്ക എപ്പിസോഡ് ആയിരിക്കും. പറയാം നേടാം, പണം നേടാം, ദ ബിഗ് ഗെയിം ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് ഞാൻ തെറ്റിക്കുന്നില്ല, നിങ്ങൾക്ക് വേണ്ടി ഒരു നല്ല പാട്ട്. ശ്രുതിയിൽ നിന്നുയരും. ഇന്ന് എന്നോടൊപ്പം മത്സരിക്കാൻ വരുന്ന മത്സരാർത്ഥി ഒരു വലിയ അഭിനേത്രിയാണ്. സിനിമയിലുണ്ട്, സീരിയലിലുണ്ട്, നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. കാരണം അത്രയ്ക്ക് ഗ്രേറ്റ് ആർട്ടിസ്റ്റാണ്. അപ്പം ഞാൻ സ്നേഹത്തോടെ, സന്തോഷത്തോടെ, ബഹുമാനത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു തുളസി. ചേട്ടാ, ഞാൻ തുളസി എന്ന് പറഞ്ഞൊന്ന് പറ്റിച്ചു. ചേട്ടൻ അവരെ ആവേശപൂർവ്വം ഏത് തുളസിയാണ് എന്ന് അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഓ കൊല്ലം തുളസിയാണോ എന്ന് അവർക്കൊരു ചിന്ത പോയി. എന്ത് പറയുന്നത് അതിനെ കുറിച്ച് പറഞ്ഞു? പേര് വെച്ച് പറയുകയാണെങ്കിൽ ശരിയാണ്, പക്ഷെ ഞാൻ ശ്രീമാൻ തുളസിയാണ്. ശ്രീമാൻ തുളസീധരൻ നായർ എന്ന കൊല്ലം തുളസി അങ്ങനെയൊക്കെ പറയാം. അങ്ങനെ പറയാം. അല്ലാതെ ഏതൊരു സ്റ്റേജിൽ ഒരു അവാർഡിനായിട്ട് അതിനകത്ത് തന്നെ അവാർഡിന് വിളിക്കാൻ നേരത്ത് ഇൻസ്പെക്ടർ ബെല്ല എന്നുള്ള സിനിമയ്ക്കകത്ത് വിളിക്കാൻ നേരത്ത് അടുത്തതായിട്ട് നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ സിനിമയിലെ നമ്മുടെ സജീവ സാന്നിധ്യമായ ശ്രീമതി കൊല്ലം തുളസിയെ വെച്ചിരിക്കുന്നു. മമ്മൂട്ടി ആദ്യം ഞെട്ടി, പിന്നെ ഞാൻ ഞെട്ടി. അങ്ങനെ അങ്ങനെ ഒരു ചെറുപ്പം. തുളസി കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് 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 ഒരു രസകരമായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ ഇരുന്ന് പങ്കുവയ്ക്കാം. ആയിക്കോട്ടെ. നമസ്കാരം ചേട്ടാ. കാരണം ഇപ്പം നമ്മളിപ്പം ഇവിടെ നിന്ന് സംസാരിച്ച തന്നെ ആദ്യത്തെ ഒരു പോയിന്റാണ്. കാരണം ഈ തുളസി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് നമുക്ക് പിന്നെ പറയാം. എന്തായാലും ഈ പറയാം നേടാം എന്ന് പറഞ്ഞ ഈ ബിഗ് ഗെയിം ഷോ ചേട്ടൻ കണ്ടു കാണും, വല്ലപ്പോഴും കണ്ടു കാണും, കാണാറുണ്ട്. അപ്പം ഇതിനകത്ത് മൂന്ന് സെഗ്മെൻ്റാണ്: കേറി വാടാ മക്കളെ, സവാരി ഗിരിഗിരി, രാജമാണിക്യം. 10 ചോദ്യമാണ്. 10 ചോദ്യത്തിനും ചേട്ടന് ഉത്തരം നൽകാൻ ജഗദീശ്വരൻ എന്തോ ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. തീർച്ചയായും. ആദ്യത്തെ സെഗ്മെന്റ് കേറി വാടാ മക്കളെയാണ്. കേറി വാടാ മക്കളെ, അഞ്ച് ചോദ്യങ്ങളാണ് കേറി വാടാ മക്കളെ. കേറി വാടാ മക്കളെ എന്നുള്ള വേറൊരു ശൈലി കൂടെ ചോദിച്ചാൽ അതെങ്ങനെ വേണേ ചോദിക്കാം. ശ്രീകുട്ടന്റെ വായിൽ നിന്ന് തന്നെ കേട്ടാൽ കേറി വാടാ മക്കളെ, കേറി വാടാ മക്കളെ, കേറി വാ, കേറി വാ, കേറി വാടാ മക്കളെ, മക്കളെ. അതെയോ, അങ്ങനെ ആകാം. എന്താ അറിയോ, ശ്രീകുട്ടൻ അവതരിപ്പിക്കുന്ന പരിപാടിയാകുമ്പോൾ ഞങ്ങൾക്ക് തന്നെ സംഗീതം പ്രതീക്ഷിക്കുന്നുണ്ട്. ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം അങ്ങനെ സംഗീതമായി. ഞാൻ ഇനിയിപ്പോ എല്ലാ ചോദ്യങ്ങളും സംഗീതത്തിലൂടെ ചോദിക്കാം. അതാ നല്ലത്. നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് ചേട്ടനൊരു ക്ലൂ തരാം. ഇന്നത്തെ ചോദ്യങ്ങൾ മുഴുവൻ സ്ഫടികം എന്ന സിനിമയിൽ നിന്നാണ്. നമ്മളെല്ലാം പ്രിയപ്പെട്ട മോഹൻലാൽ തകർത്തഭിനയിച്ച സ്ഫടികം. ഞാൻ അഭിനയിക്കാത്ത പടമാണ്, സാരമില്ല. മോഹൻലാലുമായിട്ട് ഒരുപാട് പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ ഇതിനകത്ത് ഞാൻ ഇല്ലാത്തൊരു കുറവുണ്ട്. പക്ഷെ എങ്കിലും പടം കാണുമ്പോൾ മനസ്സിലാവുന്നു ഏറ്റവും വലിയ സ്ഫടികം കഴിഞ്ഞ് തിയേറ്ററിൽ ആളിറങ്ങിയപ്പോഴത്തേക്ക് ഇതുപോലെ പലരും ചെന്ന് ചോദിക്കില്ല എങ്ങനെയുണ്ട് പടം. കൊല്ലം തുളസി ഇല്ലാത്ത കൊല്ലം തുളസി അവിടെ പോയി, അതുകൊണ്ട് അത് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായി, അറിഞ്ഞില്ല. ഞാൻ അറിയാത്ത ഏതായാലും അക്കാലത്തെ ഏറ്റവും സൂപ്പർ ഹിറ്റ് ആയ ഒരു പടമാണ്. മാത്രമല്ല ഏറ്റവും വലിയ ക്ലൈമാക്സ്, സാധാരണ പടങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് ഒരു മനോഹരമായ ഒരു എൻഡിംഗ് ഉള്ള ഒരു പടമാണ് സ്ഫടികം. ഓക്കെ, അപ്പം ആദ്യത്തെ ചോദ്യം ഇതാ, ശ്രദ്ധിക്കും. സ്ഫടികമെന്ന സിനിമയിൽ കാണിക്കുന്ന ട്യൂട്ടോറിയൽ ഇതിൽ ഏതാണ്?
എ പ്രതിഭാ ട്യൂട്ടോറിയൽ, ബി സ്വപ്ന ട്യൂട്ടോറിയൽ, സി സംഗീത ട്യൂട്ടോറിയൽ. അതെനിക്കറിയാം കുട്ടാ, എന്നാൽ എടുത്തിട്ട് കൂട്ടിക്കോ കുട്ടാ. കൂട്ടുന്നതിന് മുമ്പ് ഞാൻ പ്രതിഭ എന്നൊന്ന് പറഞ്ഞോട്ടെ എന്റെ പൊന്നു കൂട്ടാ. ഈ പ്രതിഭ ട്യൂട്ടോറിയലിനെ ഞാൻ എടുത്തിട്ട് പൂട്ടി അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ. പിന്നെ എന്തൊക്കെയാണ് പുതിയ സംരംഭങ്ങൾ? പുതിയ സംരംഭം കൊറോണ നമ്മളെ വല്ലാതെ വിഷമിപ്പിച്ചാണ്. നമ്മളെ ഭൂലോകം ആകെ വിഷമിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ആ കൂട്ടത്തിൽ ഞാനും പെടും. സാമ്പത്തികമായിട്ടും സാമൂഹ്യപരമായിട്ടും സാംസ്കാരികപരമായിട്ടും തൊഴിൽപരമായിട്ടും എല്ലാം എല്ലാവർക്കും പോലെ തന്നെ എനിക്കും പെട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു കാലം ഞാനൊരു നോവൽ എഴുതി. ഞാൻ 10-15 ബുക്ക് എഴുതിയിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടൊരു നോവൽ എഴുതി. ആ നോവലിൻ്റെ പ്രസിദ്ധീകര സമയമാണ്. ഗ്രീൻ ബുക്ക് ഹൗസ് തിരുച്ചൂരാണ് നീന്ന്. ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ എല്ലാവരെയും എന്തുവാ ഒരു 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 ഗുരുതുല്യനെന്നോ അല്ലെങ്കിൽ എല്ലാവരെയും ദൗർബല്യമായ മോഹൻലാലാണ് അതിൻ്റെ അവതാരി എഴുതിയിരിക്കുന്നത്. ജ്ഞാന പുരാണം എന്നാണ് ആ നോവലിൻ്റെ. അതാണ് എൻ്റെ കൊറോണ കാലത്തെ വിശേഷം. വിശേഷം നന്നായി വരട്ടെ. ആ പുസ്തകം ലോകം മുഴുവൻ സഞ്ചരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന നന്നാകട്ടെ. അപ്പം ഈ പ്രതിഭ ട്യൂട്ടോറിയലാണ് ഞാൻ പാട്ടിലൂടെ എടുത്തിട്ട് പൂട്ടിയത്. പ്രതിഭ എന്ന് പറയാൻ ഒരു കാരണമുണ്ട്. ഞാൻ എൻ്റെ നാട്ടിലെ പ്രതിഭ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ക്ലബ്ബുണ്ട്. അപ്പോൾ ആ ക്ലബ്ബിൽ കൂടാണ് ഞാൻ കലാപരമായിട്ട് വളർക്കാനുള്ള എൻ്റെ ഈറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ പടം ഞാൻ കാണുമ്പോഴാണ് പ്രതിഭ ട്യൂട്ടോറിയൽ കാണുമ്പോഴെല്ലാം പ്രതിഭയെ ഞാൻ ഓർക്കുമായിരുന്നു. പിന്നെ നമ്മുടെ ഒരു MLA അങ്ങനെ ഒരു പേരുണ്ട് അറിയാം, ഒരു MLA പ്രതിഭ ഹരിപ്പാട് MLA എന്നാണ്. അപ്പോൾ അതെല്ലാം കൊണ്ട് പ്രതിഭ എൻ്റെ മനസ്സിൽ അങ്ങനെ കിടപ്പുണ്ട്. ട്യൂട്ടോറിയൽ പറയാണ്, പ്രതിഭയും പറയാണ്. Congratulations, correct answer. You are awarded 2000 rupees. അത് അക്കൗണ്ടിൽ ഇപ്പൊ തന്നെ എത്തിയിട്ടുണ്ട്. അതാണല്ലോ അതിന്റെ ഒരു ഇത്. അപ്പൊ അതിന് ഞാൻ നന്ദി ആരോട് ചൊല്ലേണ്ടു? കൂട്ടിയതിനോടാണോ ചോദ്യം ചോദിച്ചതിനോടാണോ അതോ എനിക്ക് അറിയാവുന്നത് കൊണ്ടാണോ? ചേട്ടൻ ഒന്നും ചെയ്യണ്ട, പൈസ കിട്ടിയില്ലേ? കിട്ടി, സന്തോഷം മതി. ഒന്നും ആയില്ല. അപ്പോ കേറിവാടാ മക്കളെ, ഇതാ രണ്ടാമത്തെ ചോദ്യം. ഈ പൂട്ടിന്റെ മുകളിൽ ഇനി നീ പൂട്ടിട്ട് പൂട്ടിയാൽ നിന്നെ ഞാൻ പൂട്ടും, ഒടുക്കത്തെ പൂട്ടും. ഈ ഡയലോഗ് ആടുതോമ ആരോടാണ് പറയുന്നത്? എ കുറ്റിക്കാടനോട്, ബി പൂക്കോയയോട്, സി SI സോമശേഖരൻ പിള്ളയോട്. 20 seconds. അത് ശ്രീരാമൻ അവതരിപ്പിച്ച ഒരു കഥാപാത്രമാ എനിക്ക് തോന്നിയ അതാണ്. പൂക്കോയ. പൂക്കോയ. ബി പൂക്കോയാണ് തുളസിച്ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ഞാൻ എടുത്തിട്ട് പൂട്ടി കഴിഞ്ഞു, അവിടെ കിടക്കട്ടെ. അവിടെ പൂട്ടഴിയോ? പൂട്ടഴിയോ നോക്കണം നമുക്ക്. ആ കിടക്കട്ടെ. പിന്നെ എനിക്ക് ഞാനെപ്പോഴും ഈ ശ്രീകുട്ടനെ ശ്രദ്ധിക്കുമ്പോഴേ നിങ്ങളെ ഈ ചിരിയാണ്, ശ്രീകുട്ടൻ്റെ ഒരു പ്രത്യേക ചിരിയുണ്ടല്ലോ എല്ലാവരും എടുക്കുകയും അത് നല്ലൊരു സുഖമുള്ളൊരു ചിരിയാണ്. ആ ചിരി ഒന്ന് മാറ്റിക്കൂടായോ, ഒന്നുകൂടെ അടുത്ത ലെവലിലേക്ക് ഒന്ന് മാറ്റിക്കൂടായോ? ഇങ്ങനെ ഇരിച്ചാലോ അല്ല, അത് സിനിമയ്ക്കകത്ത് അങ്ങനെ ആവാം. പക്ഷെ ജെനുവിനായിട്ട് പോകുമ്പോഴത്തേക്ക് മിമിക്രിക്കാർ എടുത്തെടുത്ത് അതങ്ങ് ഇതായി. അതാ പറഞ്ഞ സ്റ്റൈൽ ഒന്ന് മാറ്റിയാൽ എനിക്കൊരു സന്തോഷം, എൻ്റെ ഒരു സന്തോഷം. ഞാൻ പറയട്ടെ, എപ്പോഴും ജെനുവിനിറ്റിയാണ് എപ്പോഴും നിൽക്കുന്നത്. കാരണം യേശുദാസ് എന്ന് പറഞ്ഞ ഒരു വലിയ മഹത് വ്യക്തി ഇവിടെ എന്തുകൊണ്ടാണ് നിൽക്കുന്നത്? പലരും ദാസരുടെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്യുന്നവർ ഒരുപാട് പേര് വന്നു, ഇപ്പോഴും ഉണ്ട്. പക്ഷെ അവരൊക്കെ വെറുതെ ഒരു താൽക്കാലികമായിട്ട് വന്ന് നിന്നിട്ട് പോകുന്നതല്ലാതെ ഒരിക്കലും ശാശ്വതമായിട്ട് വരത്തില്ല. കാരണം ഒറിജിനൽ ഇരിക്കുമ്പം ആർക്കും ഡ്യൂപ്ലിക്കേറ്റ് ആവശ്യമില്ല. അപ്പം ബി പൂക്കോയ അല്ലേ? പൂക്കോയ ഉത്തരം ശരിയാണ്. കൺഗ്രാജുലേഷൻസ്, വീണ്ടും 2000 രൂപ സമ്മാനമായി ലഭിച്ചിരിക്കുന്നു. അത് ഉടനെ അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ട്. അതാണല്ലോ ഇതിന്റെ ഒരു അത്. പിന്നെ ഈ തുളസി എന്ന് പറഞ്ഞപ്പോഴത്തേ ചേട്ടൻ പറഞ്ഞാൽ ഒരുപാട് സംഭവ കഥകളൊക്കെ ഉണ്ടെന്ന്. അയ്യോ, അത് രസാമമായ ഒരുപാട് കാര്യങ്ങളുണ്ട്, പുറത്ത് പറയാൻ പറ്റില്ലാത്തതുകൊണ്ട്. അല്ല, പറയാൻ പറ്റുന്ന പറഞ്ഞാൽ മതി. പറയാൻ പറ്റുന്ന പറഞ്ഞാൽ ഞാൻ പിന്നെ എനിക്ക് ഒരു പ്രൊഡ്യൂസർ, ഞാനാണോ പെണ്ണോ എന്നൊന്നും അറിയാതെ പ്രൊഡ്യൂസർ എൻ്റെ തുടക്ക സമയത്ത് പടത്തിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, പ്രൊഡ്യൂസർ അപ്പോൾ അത് അറിഞ്ഞു പോകും. ഞാൻ വരുമെന്ന് അറിഞ്ഞോട്ടെ എന്നെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് സ്വീകരിച്ച്, പ്രൊഡ്യൂസറല്ല പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് സ്വീകരിച്ചു. എനിക്ക് അഡ്വാൻസ്, ആദ്യമായിട്ടൊരു അഡ്വാൻസ് വരുന്നത് തിരഞ്ഞെടുത്തോളൂ. പ്രൊഡ്യൂസർ പറഞ്ഞിരിക്കുക അവിടെ കൊണ്ട് ചേട്ടൻ്റെ അടുത്ത് തന്നെ, അല്ല പ്രൊഡ്യൂസറെ അടുത്ത് തന്നെ മുറി തരണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എനിക്ക് അവിടെ മുറിയൊക്കെ തന്നു. പിന്നെ നടന്ന സംഭവങ്ങളൊന്നും പറയണ്ട.
അവസാനം ഞാൻ ആണാന്ന് തിരിച്ചറിഞ്ഞപ്പോ ഇറങ്ങി ഇറങ്ങി പോടാ പുല്ലേ അതിനകത്ത് നിന്ന് ഇറങ്ങി പോകുന്ന പറഞ്ഞു. ഇയാൾ പെണ്ണാ ഉദ്ദേശം വന്നേ. അങ്ങനൊക്കെ ഒരുപാട് തമാശകളുണ്ട്. ഉണ്ട്. അപ്പം അത് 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 ചിലതൊക്കെ അതിനകത്ത് ഇച്ചിരി വെറ്റ ഇതുണ്ട്. അത് കാരണം ഇതിപ്പം ഒരു പ്രൊഡ്യൂസർക്ക് പറ്റിയ അമളി അങ്ങനെ ഒരു പുസ്തകം പലർക്കും പറ്റിയിട്ടുണ്ട്. ഈ പേര് വരുത്തിയ കോഴിക്കോട് നഗരസഭയിൽ ഞാൻ ജോലി ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഒരു കത്തെഴുതി. അതിനകത്ത് എല്ലാം പറഞ്ഞതിന് ശേഷം അവസാന സസ്നേഹം തുളസി എന്ന് എഴുതി. പക്ഷെ ആ അങ്ങനെ ഭാര്യ ഡൈവേഴ്സിന്റെ പക്കത്ത് വരെ എത്തിയപ്പോഴും ഞാൻ ഇവിടെ നേരെ പോയി ചെന്ന് പറഞ്ഞു, ചേച്ചി ഞാൻ ആ തുളസി. അത് അദ്ദേഹത്തിന്റെ കാമുകിയാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പ്രശ്നം കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ആ പേരിൽ വരുത്തിയ പിന്നകൾ ഒരുപാടുണ്ട്. ഇനി ആ പേരങ്ങ് മാറ്റിക്കൂടെ? അല്ല, ഇനിയിപ്പം വേണ്ട. ഇനിയിപ്പ നമ്മളെ എത്ര കാലം അങ്ങനൊന്നുമില്ല. അല്ല, അതിന് വേറൊരു കാര്യമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മഹാരോഗത്തെ കഴിഞ്ഞ ആളാണ്. ക്യാൻസർ എന്ന മഹാരോഗത്തെ അവജീവിച്ച ആളാണ്. ഇപ്പോഴാണ് 72 അങ്ങോട്ട് കഴിയാൻ പോവാ. ഇനിയിപ്പം കൂടിപ്പോയാല് അങ്ങേ അറ്റം പോയാൽ 10, 30, 35 കൊല്ലം കൂടെ ഞാൻ ഇരിക്കത്തുള്ളൂ. 100 തുളസിച്ചേട്ടന്റെ വയസ്സ് 100 ഞാൻ എടുത്തിട്ട് പൂട്ടിയിരിക്കുകയാണ്. അത് കിടക്കട്ടെ. അല്ല അല്ല, ഞാൻ അത് അഴിക്കുന്നില്ല. അത് അവിടെ കിടന്നു കിടക്കട്ടെ, ഇവിടെ തന്നെ കിടക്കും. പക്ഷെ അത് തൂട്ട് തുറക്കാന്നെങ്കിലും ആരെങ്കിലും കാണൂ. ആരെങ്കിലും കാണൂ, അത് എനിക്ക് പറയാൻ പറ്റില്ല. അടുത്തത് മൂന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കൂ. ഒരു വീഡിയോ പ്രായപൂർത്തിയായ പെൺകുട്ടിയെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു വെച്ച ആൾ എന്ത് വ്യാഖ്യാനിക്കുന്നു അറിയില്ലേ? അമ്മയും പെങ്ങളെ തിരിച്ചറിയാത്ത തണ്ടിക്ക് തന്തയുണ്ടെന്ന് മനസ്സിലായി. സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച SI പെങ്ങളെ തരുമെന്ന് ചോദിച്ചവന് പെങ്ങളുണ്ടോ എന്ന് എനിക്കറിയണം. ഒരു രക്ഷയില്ല കേട്ടോ. ലാലിന്റെ ചില വന്ന് നിക്കുന്ന കണ്ടു കഴിഞ്ഞാല് അതൊരു സംഭവമാണ്. ഒരു സംഭവം, ഒരു സംഭവമല്ല, മഹാസംഭവം. അപ്പം ചോദ്യം, ഈ രംഗത്തിൽ ആടുതോമ വന്നിറങ്ങുന്ന ലോറിയുടെ നമ്പർ എത്രയാണ്? എന്റെ ശ്രീകുട്ട ആ വിഷ്വലിൽ കാണായിരുന്നു. അല്ല, എന്താ അറിയോ, വിഷ്വലി മോഹൻലാൽ വന്നിറങ്ങുമ്പോൾ നമ്മൾ മോഹൻലാലിനെ ശ്രദ്ധിക്കാറുണ്ട്, മറ്റൊരു ആയവേ കാണാറുള്ളൂ. എന്റെ കാറിന്റെ എന്റെ സ്കൂട്ടറിന്റെ നമ്പർ പോലെ എനിക്ക് ഓർമ്മയില്ല. ഇങ്ങനൊക്കെ ഓർക്കാനുള്ള കഴിവുണ്ടായിരുന്ന ഞാൻ വല്ല IAS IPS എഴുതി എടുക്കുമായിരുന്നല്ലോ. ഒന്ന് കറക്കി കുത്തിക്കോ. കറക്കി കുത്താൻ പോവാ. അല്ലാതെ എനിക്ക് ആരും അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആദ്യത്തെ 57 33 ആണോന്നൊരു സംശയം. ആകാം, ആകാതിരിക്കാം. അയ്യോ, ആ ചിരി എന്നെ എന്നെ നെഞ്ചിത്താക്കും തറക്കുന്നത്. ഞാൻ എടുത്തിട്ട് പൂട്ടി. ഭഗവാനെ. ഓക്കെ, ഇനി ചേട്ടന്റെ ഒരു പാട്ട് അല്ലെങ്കിൽ ഒരു കവിത. ഞാൻ പാട്ടിനേക്കാൾ ഒരു പണ്ടൊരു പാട്ട് പാടി ഞാൻ ആ ദിവസം കൊണ്ട് വലിയ പ്രശ്നമായി. ഒരു കവിത വലിയ ഓർമ്മയുണ്ട്. നളയൻ ശരീരത്തു നിന്നാത്മാവ് പോയിടുകിൽ നാലഞ്ചു പേരെങ്കിലും ചുറ്റും കൂടിടേണം. അക്ഷരശുദ്ധി വേണ്ടെങ്കിലും ഒരു നാമ ജപമെനിക്കേകണം. നിത്യശാന്തിക്കൊരുപായമായി ഒത്തുചേരുവാൻ ബന്ധുക്കളില്ലെങ്കിലും ഒത്തവർ ചേർന്നൊരു കോടി വാങ്ങി എണ്ണഗ്നത മറയ്ക്കേണം. 6 മണ്ണിൽ എൻ്റെ ശവത്തെ ഇറക്കിയിടുമ്പോൾ ആരെങ്കിലും ഒരു തുള്ളി കണ്ണീരൊഴുക്കണം. കുറെ ഉണ്ടത്. ആ, ഞാനിത് നമ്മുടെ ഒരു വേറൊരു റിയാലിറ്റി ഷോയിൽ വർഷങ്ങൾക്ക് മുമ്പ് ചേട്ടൻ വന്നപ്പോൾ ഇത് മുഴുവൻ പാടിയായിരുന്നു. വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു മരണത്തെ കുറിച്ച്, മനസ്സിന് ഭയങ്കരമായിട്ടൊരു ഒരു വിങ്ങല് വരുന്ന ചിത്രയൊക്കെ അവിടെ നിന്ന് കരഞ്ഞിട്ട് എന്നോട് ഒരിക്കലും ഞാൻ ചേട്ടൻ ശ്രീകുട്ടനാ പറഞ്ഞു, ഒരിക്കലും ചേട്ടനിൽ തന്നെ ഇത് പ്രതീക്ഷിച്ചില്ല. അതെ, നിങ്ങളുടെ മുമ്പിൽ വില്ലനായിട്ടിരിക്കുന്ന ചേട്ടൻ. അപ്പോ ഓപ്ഷൻ എ KEK 57 33 ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റുലേഷൻസ്, യു ആർ അവാർഡഡ് അഗൈൻ 2000 രൂപീസ്. അതാണല്ലോ ഇതിന്റെ ഒരു ചേട്ടാ, ഒരു കുസൃതി ചോദ്യമാണ്. ഏറ്റവും താഴെയുള്ള വരയുടെ പേരെന്താണ്? ഏറ്റവും താഴെയുള്ള വരയുടെ പേര്? വരയോ വരിയോ? വര. വരയുടെ പേര് താഴ്വര. ഏ താഴ്വര.
പിന്നെ ആ ചിരി അല്ല ഇതെങ്ങനെ ഇത്രയും പ്രായത്തിൽ ഇത്ര ഈ കുസൃതി ചോദ്യമൊക്കെ പഠിക്കുന്നത്? അയ്യോ വല്ലൊരു അല്ല ഞാൻ ചോദിക്കുന്ന വല്ല ചെറുപ്പക്കാരുമായിട്ട് വല്ലതും ലൈനാണോ ഇപ്പോഴോ? ഇപ്പൊ ചെറുപ്പക്കാരായിട്ടുള്ള ലൈൻ കിളവുകൾ ആരും എടുക്കുന്നില്ല. ഇനി കണ്ടപ്പോ തോന്നി ഒരു മുഖത്തൊരു വല്ലാത്ത ശുഷ്കാന്തി. ശുഷ്കാന്തി ആ കാരണം ഏതോ ഒന്ന് രണ്ട് പേരുമായിട്ട് നല്ല ചെറുപ്പക്കാര് ചെറുപ്പക്കാരികളുമായിട്ട് ഭയങ്കര ലൈനാണെന്ന് എനിക്ക് തോന്നുന്നത്. അതാണ് ഈ ആരോഗ്യത്തിന്റെ രഹസ്യം അല്ലേ? അങ്ങനെ വേണമെങ്കിൽ ധരിക്കാം. ആ കാരണം ഇപ്പം നേരത്തെ പറഞ്ഞു ചേട്ടൻ പറഞ്ഞു ക്യാൻസർ വന്നു അത് വന്നു ഇത് എല്ലാത്തിനും പുല്ലുപോലെ കളഞ്ഞിട്ട് പുസ്തകങ്ങൾ എഴുതുക ആക്റ്റീവായിരിക്കുക അതിൻ്റെ പുറയിൽ പിന്നിലൊരു ഒരു സ്ത്രീയുടെ കരങ്ങൾ പ്രചോദനം അതില്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് നടക്കത്തില്ല. അതെ അല്ല സ്ത്രീയുടെ സ്ത്രീയാണല്ലോ പുരുഷന്റെ പ്രചോദനം ശക്തി എന്നൊക്കെ പറയുന്നത്. അതെ അപ്പൊ അങ്ങനൊക്കെ കാണുമായിരിക്കാം. കാണുമായിരിക്കാമല്ല കാണും കാണും പറയണ്ട പേരൊന്നും പറയണ്ട പക്ഷെ അത് അങ്ങനെ തന്നെ നിക്കട്ടെ. അങ്ങനെ നിക്കട്ടെ അങ്ങനെ അവിടെ ഇട്ടങ്ങ് പൂട്ടിയാരെ അതിനെ ചേട്ടന്റെ സ്ത്രീ ശക്തിയും ഞാൻ എടുത്തിട്ട് പൂട്ടിയിരിക്കുന്നു 100 വയസ്സ് വരെ. അപ്പോ നാലാമത്തെ ചോദ്യം കേട്ടുള്ളൂ. ഈ സിനിമയിൽ ഏതെങ്കിലും ഭാഗത്തിൽ മമ്മൂട്ടിയെ കാണിക്കുന്നുണ്ടോ? എ ഇല്ല, ബി ഉണ്ട്, സി കമലഹാസനെയാണ് കാണിക്കുന്നത്. 20 സെക്കൻഡ്. അല്ലാതെ അഭിനയം കാണിക്കുന്നുണ്ടോന്നാണെങ്കിൽ മമ്മൂട്ടിയെ കാണിക്കുന്നില്ല. പക്ഷേ അവിടെ എവിടെയോ ഒരു ഭാഗത്ത് മമ്മൂട്ടിയും രജനീകാന്തും ഉള്ള ഒരു പോസ്റ്റർ ഉള്ളതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഉണ്ട്. ബി ഉണ്ട് ഞാൻ എടുത്തിട്ട് പൂട്ടി പൂട്ട്. ചേട്ടനൊരു മൂളിപ്പാട്ട് പാടുന്ന ഒരു സിനിമാ പാട്ട് ഏതാണ്? നേരത്തെ ഒരു വല്ലാത്ത ഗൽഗതം തന്നു. ഇനി നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു സന്തോഷം കൊടുക്കും. ഞാൻ എനിക്ക് കൂടുതൽ കൊടുക്കുന്ന രാധാകൃഷ്ണൻ ചേട്ടൻ്റെ ശ്രീകുട്ടൻ്റെ ജ്യേഷ്ഠൻ്റെ കവിത സോപാന സംഗീതങ്ങൾ പലതും എനിക്കിഷ്ടമാണ്. റേഡിയോ സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ ഒരുപാട് ഓർമ്മകളൊക്കെ എനിക്ക് വരുന്നുണ്ട്. അത് രാമായണ കിളി, ഹാരിക പൈതൽ, രാജീവ നേത്രനെ കണ്ടെന്നുള്ള കുറച്ച് നല്ല എന്താണ് അതിനൊക്കെ പറയുന്നത്, എന്താണ് എന്താ എന്ത് കവിതയെന്നും പറയാൻ പറ്റത്തില്ല. നല്ല ഭംഗിയുള്ള ഒരുപാട് തോന്നുന്നു. അതൊക്കെ ഞാൻ സാധാരണ രാമായണ കിളി, ശാരിക പൈങ്കിളി, രാജീവ നേത്രനെ കണ്ടു, എന്റെ രാഗവിലോലനെ കണ്ടു, ആരണ്യകാന്തത്തിലൂടെ. ആ സംഗതിയൊന്നും എനിക്ക് വരത്തില്ല, അതുകൊണ്ട് ഞാൻ വിളിക്കുന്നു. ആരണ്യകാന്തത്തിലൂടെ എന്നെ ശ്രീരാമദേവൻ തിരഞ്ഞു, നിറുന്ന ചിന്തകളോടെ എന്റെ ശ്രീരാമദേവൻ തിരഞ്ഞു തിരഞ്ഞു. എന്റെ പൊന്ന് രാധാകൃഷ്ണൻ ചേട്ടാ, ഒരുപാട് ഞങ്ങൾക്ക് ഓർക്കാൻ ഒരുപാട് സംഭവങ്ങൾ സ്തൂപങ്ങൾ ഉണ്ടാക്കിയിട്ടാ പോയത്. അപ്പം ബി ഉണ്ട് എന്നാണ് ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ഉണ്ടില്ല ഇല്ലുണ്ട് എന്നൊക്കെ പറയാം, പക്ഷെ ഉണ്ട് ഉണ്ട് ഉണ്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. തെറ്റാന്നോ? തെറ്റാന്ന്. അപ്പൊ തെറ്റായിരുന്നു ഔട്ടാവും. ഇല്ല 2000 രൂപ അങ്ങ് പോകും. തെറ്റാണ്, ഇടയ്ക്ക് വെച്ച് പറഞ്ഞു വിടും. ഇല്ല പറഞ്ഞു വിടുന്ന പ്രശ്നമില്ല ചേട്ടൻ. ഈ ഷോ കഴിഞ്ഞാലും ഇവിടെ ഒക്കെ കിടന്ന് ഉറങ്ങാൻ കൊടുക്കും. സീനിയർ സിറ്റിസൺ റിസർവേഷൻ. സീനിയർ സിറ്റിസൺ ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്. പോവാൻ നേരത്തെ പെടലിക്ക് ഒരു അടിയും കൂടെ തരും. ഉത്തരം ശരിയാണ്. യു ആർ അവാർഡഡ് അഗൈൻ 2000 rupees. കൺഗ്രാറ്റുലേഷൻസ്. അതാണല്ലോ ഇതിന്റെ ഒരു നെക്സ്റ്റ് അഞ്ചാമത്തെ ചോദ്യം ശ്രദ്ധിക്കും. ഇവിടേക്ക് പോവാൻ തയ്യാറായി നിന്ന തുളസിയാണ് തോമ ലോറിയിൽ കയറ്റി കള്ളുകുടിപ്പിച്ചത്. എ കടയിലേക്ക് പോകാൻ, ബി അമ്പലത്തിൽ പോകാൻ, സി ഡാൻസ് ക്ലാസ്സിൽ പോകാൻ. എങ്ങനെയൊക്കെ? എ കടയിലേക്ക് പോകാൻ നിന്ന കുട്ടിയാണ് തോമ എടുത്ത് വെള്ളം അടുപ്പിച്ചത്. ബി അമ്പലത്തിൽ പോകാൻ, സി ഡാൻസ് ക്ലാസ്സിൽ പോകാൻ. സ്റ്റാർട്ട് ചെയ്തോ? തുളസി എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അമ്പലത്തിൽ, തുളസി അമ്പലമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ, അമ്പലത്തിൽ പോകാനായിരിക്കണം. ആണ് അമ്പലത്തിൽ പോകാൻ. ബി അമ്പലത്തിൽ പോകാൻ നിന്ന തുളസിയാണ് മോഹൻലാൽ ആട് തോമ അല്ലേ കള്ളുകുടിപ്പിച്ച്. കൂട്ടാ പൂട്ട്. ഞാൻ എടുത്തിട്ട് പൂട്ടി പൂട്ട്.
ഓക്കെ ബി അമ്പലത്തിൽ പോകാൻ അവിടെ കിടക്കട്ടെ തുളസിയെ കുറിച്ചൊരു പാട്ട് പാടാം തുളസി കതിർന്നുള്ളിയെടുത്ത് കണ്ണൻ ഒരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്ത ഞാൻ തുളസി കതിർന്നുള്ളിയെടുത്ത് കണ്ണൻ ഒരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്ത ഞാൻ വളരെ ഹിറ്റായ ഒരു സംഭവം ഈ പാട്ട് പാടിയിട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് ഇത് പുറത്തു വരുന്നത് ഇപ്പോഴത് എല്ലായിടും അത് തന്നെയാണ് നല്ല മനോഹരമായൊരു പാട്ടാണ് നല്ലൊരു കണ്ണൻ്റെ ഒരു അപ്പം ബി അമ്പലത്തിൽ പോകാൻ തയ്യാറാകും ഉത്തരം ശരിയാണ് കൺഗ്രാജുലേഷൻസ് 5 ചോദ്യങ്ങൾക്കും ഉത്തരം നൽകി 10,000 രൂപ സമ്മാനമായി ലഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ അതാണല്ലോ അതിന്റെ ഒരു ഇത് എന്തായാലും ചേട്ടാ താങ്ക് യു സോ മച്ച് ഈ പറയാം നേടാം എന്ന ഈ പ്രോഗ്രാമിൽ വന്നതിന് പക്ഷേ ചേട്ടനെ ഞാൻ വിടുന്നില്ല നാളെ രാത്രി 8 മണിക്ക് ചേട്ടൻ എൻ്റെ അടുത്ത് കുറച്ച് മുമ്പേ പറഞ്ഞില്ലേ ആരുടെടുത്തും പറയാത്ത ചില കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞു അതായത് ഒരു മനുഷ്യൻ പോലും അറിഞ്ഞിട്ടില്ലാത്ത ചില കാര്യങ്ങൾ വെളിപ്പെടുത്താൻ പോവാണ് ശ്രീമാൻ കൊല്ലം തുളസി നാളെ രാത്രി 8 മണിക്ക് അതുവരേക്കും ഗുഡ് നൈറ്റ് സ്വീറ്റ് ഡ്രീം എല്ലാവർക്കും റിപ്പബ്ലിക് ഡേ ആശംസകൾ നേരുന്നു ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല എന്താണ് രഹസ്യം രഹസ്യം ഒന്നുമില്ല ഞാൻ പണ്ട് ഒരു സിനിമാ നായികയെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു ഹലോ സുജാതെ ആ പൂന്തോട്ടത്തിലെ പൂ വിരിയാൻ എത്ര സമയം എടുക്കും സുജി പറയുന്നു പൂ എങ്ങനാ സാറേ വിരിയുന്നത് മൊട്ടല്ലയോ വിരിയുന്നത് സവാരി ഗിരിഗിരി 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 ഒരുപാട് ഷോട്ട് എടുത്തതിന് ശേഷം അവസാനം പാമ്പ് ഇങ്ങനെ എഴുതി എൻ്റെ കാലിൻ്റെ അടുത്തേക്ക് ഇപ്പോൾ സ്വന്തം ഞാൻ ഭയന്ന് വിറയ്ക്കുക സത്യം പറഞ്ഞാൽ ഞാൻ മൂത്രം ഒഴിച്ചു ഇനി തൊട്ട് നിങ്ങളെല്ലാം മനസ്സിലായിരിക്കോ പാമ്പ് അടുത്തോട്ട് വരികയാണെങ്കിൽ നിന്നങ്ങ് പെടുത്തു കൊടുത്താൽ മതി കാരണം പാമ്പ് ആ മൂത്രം നല്ല മൂത്രം